नमस्कार महाकवि मोयिंकुट्टी वैद्यर मापला कला अकादमी यूट्यूब चैनल वैद्य टीवी स्वागत प्रियमुल्लवरे बशीरिन्ते ओर्म दिनत्तिल बशीरिने स्मरिक्कुकयाण महाकवि मोयिंकुट्टी वैद्यर मापला कला अकादमी चेयरमैन चरित्रकारन ग्रंथकारन सांस्कारिक प्रवर्तकन तुडंगिय विविध मेखलकळिल തന്റേതായ സംഭാവനകൾ നിർവഹിച്ച ബഹുമാനായ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി വൈക്കം മുഹമ്മദ് ബഷീറിനെ സ്മരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമായാണ് ജൂലൈ 5 ആചരിക്കുന്നത്. ബഷീർ ഇല്ലാത്ത ഒരു മലയാളം നമുക്ക് സങ്കൽപ്പിക്കാൻ കഴിയില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ബഷീർ ബേപ്പൂർ സുൽത്താനായിട്ട് അറിയപ്പെട്ടത്? തലയോരപ്പറമ്പിൽ നിന്ന് ഇങ്ങോട്ട് മലബാറിലേക്ക് കുടിയേറുകയും തന്റെ ജീവിതത്തിന്റെ ഗന്ധം മുഴുവനും വാക്കുകളിൽ പകർത്തുകയും ചെയ്ത വ്യത്യസ്തനായ ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളികൾ വായനാശീലമുള്ളവർ ബഷീറിന്റെ ഒരു കൃതിയെങ്കിലും വായിക്കാതെ ഇരുന്നിട്ടില്ല, വായിക്കാതെ കഴിയില്ല. വലിപ്പം കൊണ്ടോ ഭാഷ കൊണ്ടോ ഒന്നും ഒന്നാം കിടയിൽ ബഷീറിന്റെ കൃതി എത്തുന്നില്ല എന്ന് പറഞ്ഞേക്കാം. ബഷീറിൻ്റെ ഒരു സഹോദരൻ ഒരു മലയാള മോഷൻ ഉണ്ടായിരുന്നു. ബഷീറിൻ്റെ എഴുത്തുകളൊന്നും അദ്ദേഹത്തിന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറയുക, നിങ്ങളുടെ ഈ എഴുത്തുകളിലൊന്നും ഗ്രാമറില്ല, വ്യാകരണം പോലെ ശരിക്കുള്ള ഭാഷയല്ലത് എന്ന് പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് സഹോദരനെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. എൻ്റെ എഴുത്ത് എൻ്റെ ജീവിതമാണ്, അത് എൻ്റെ സംസാരമാണ്, എൻ്റെ ചിന്തയാണ്. അത് ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടെങ്കിൽ അവരത് വായിച്ചാൽ മതി. ഭാഷ നന്നാക്കിയിട്ട് എൻ്റെ എഴുത്തിൻ്റെ ഗന്ധം ഞാൻ ഇല്ലാതാക്കുന്നില്ല എന്ന അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. ബഷീറിൻ്റെ അഭിപ്രായത്തോട് മലയാള സാഹിത്യ കുശലന്മാരൊന്ന് യോജിച്ചു കൊള്ളണമെന്നില്ല. ബഷീറിന് അങ്ങനൊരു നിർബന്ധമില്ല, എല്ലാവരും യോജിക്കണമെന്ന്. പക്ഷേ തൻ്റെ ചിന്തകൾ തൻ്റെ വാക്കുകളിൽ പകർത്തി അത് ജനങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങൾ അതിനെ സ്വീകരിക്കുന്നുണ്ടോ എന്നതേ അദ്ദേഹം നോക്കിയിട്ടുള്ളൂ. അതിൻ്റെ ചമൽക്കാരങ്ങളോ ഭാഷാശുദ്ധിയോ അതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ബഷീറിനുമില്ല. ബഷീർ ജീവിതം തന്നെ കഥയാക്കുകയാണ് ചെയ്തത്. തൻ്റെ 10-20 രചനകളിൽ അദ്ദേഹം കൊച്ചു കൊച്ചു സംഭവങ്ങളെ അദ്ദേഹം വലിയ ചിന്തകളാക്കി മാറ്റുകയാണ് ചെയ്തത്. അതിൽ പ്രകൃതി ശാസ്ത്രമുണ്ട്, അതുപോലെ പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ട്, പ്രേമമുണ്ട്, സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്, ത്യാഗമുണ്ട്. ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ചിന്തകളും വിചാരങ്ങളും അദ്ദേഹത്തിൻ്റെ കൃതികളിൽ വ്യത്യസ്ത കൃതികളിലായിട്ട് അദ്ദേഹം അടയാളപ്പെടുത്തുന്നുണ്ട്. അത് കൊച്ചു ലേഖനങ്ങളായിട്ട്, കൊച്ചു കഥകളായിട്ട്, കൊച്ചു സമാഹാരങ്ങളായിട്ട് അത് മുഴുവനും നമുക്കിന്ന് ലഭ്യമാണ്. അദ്ദേഹം തൻ്റെ സാഹിത്യരംഗത്തേക്ക് കടന്നു വരുന്നത് പ്രേമലേഖനം എന്ന ചെറിയ പുസ്തകം എഴുതിക്കൊണ്ടാണ്. ഒരു പ്രേമത്തെയാണ് അദ്ദേഹം അതിൽ ചിത്രീകരിക്കുന്നത്. പക്ഷെ ആ പ്രേമം ഒരു ജീവിതം തന്നെയാണ്. നമ്മൾ സാധാരണ പല ചരിത്ര നോവലിസ്റ്റുകളും എഴുത്തുകാരും ഒക്കെ ഒരു വിഷയത്തിന് വേണ്ടി, ഇതിവൃത്തത്തിന് വേണ്ടി അവർ എങ്ങാണ്ടൊക്കെ അലഞ്ഞു തിരിഞ്ഞ് ഉണ്ടാക്കിയെടുത്തിട്ട് വേണം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവരെ കണ്ണാടി കൂട്ടിലിരുന്ന് സാഹിത്യം എഴുതുന്നവരാകാം. പക്ഷെ ബഷീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇതിവൃത്തം. അദ്ദേഹം രാജ്യത്തിൻ്റെ എല്ലാ മുക്കും മൂലയും സന്ദർശിച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ സുഖവും ദുഃഖവും അദ്ദേഹം വേണ്ടുവോളം അനുഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം തൊഴിലാളിയായിട്ടുണ്ട്, പട്ടിണിക്കാരനായിട്ടുണ്ട്, അതോടൊപ്പം അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്, സർക്കാർ ജോലി ചെയ്തിട്ടുണ്ട്,
സാധാരണ ഹോട്ടൽ പണി വരെ അദ്ദേഹം ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു തന്റെ ജീവിത സന്ദാരണത്തിനിടയിൽ അദ്ദേഹത്തിന് വേണ്ടുവോളം വിഷയങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് ബാല്യകാല സഖിയിൽ ഏകദേശം അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ചിത്രമാണ് അതിൽ അവതരിപ്പിക്കുന്നത് ഉപ്പുപ്പക്കർ ആനുണ്ടായിരുന്നു ആനവാരിയും പൊൻകുരിശും എട്ടുകാലി വമ്മുഞ്ഞി തുടങ്ങി അദ്ദേഹം എഴുതിയ ഓരോ കഥയും ആ കഥകളിലെ കഥാപാത്രങ്ങളും അദ്ദേഹത്തിന് ചുറ്റും ഉള്ളവരാണ് അതിൽ അദ്ദേഹത്തിൻ്റെ സഹായികളുണ്ട് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരുണ്ട് അദ്ദേഹത്തിൻ്റെ മാഷന്മാരുണ്ട് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെയുണ്ട് പാത്തുമ്മയുടെ കാട് അദ്ദേഹത്തിൻ്റെ സഹോദരിയെ മുൻനിർത്തി എഴുതിയതാണ് അപ്പോൾ നിങ്ങളത് വായിച്ചിരിക്കുമല്ലോ പാത്തുമ്മയുടെ കാട് അതിൽ നിന്നൊരു കഥ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ അത് ഒരു സാധാരണക്കാരുടെ ഒരു കഥ ഒരു സാധാരണക്കാരുടെ ജീവിതം ഒരു സാധാരണക്കാരുടെ സ്നേഹം എങ്ങനെയാണ് പ്രേമം എങ്ങനെയാണ് എന്നതൊക്കെ വരച്ചു കാണിക്കാൻ തൻ്റെ ജീവിതത്തിൽ തന്നെ ജീവിത സ്പന്ദനങ്ങളാണ് അദ്ദേഹം ഇതിവൃത്തമാക്കിയിരിക്കുന്നത് അതാണ് ബഷീറിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത ബഷീർ ബേപ്പൂരിൽ വന്ന് താമസിക്കുമ്പോൾ അദ്ദേഹത്തെ സുൽത്താനാക്കി അനുവാചകർ വാഴ്ത്തിയത് അദ്ദേഹത്തിൻ്റെ സമ്പത്ത് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ധാരാളിത്തം കൊണ്ടോ ഒന്നുമല്ല അദ്ദേഹം ജനങ്ങളുടെ മനസ്സുകളിൽ അദ്ദേഹം ഒരു സുൽത്താൻ തന്നെ ആയിരുന്നു അത്രമാത്രം വായനക്കാരെ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു വായിക്കാൻ തുടങ്ങുന്ന ഏതൊരു മലയാളിയുടെ മുമ്പിലുള്ള ചോദ്യം ബഷീറിനെ അറിയുമോ എന്ന് ചോദിച്ചാൽ തിരുതുര ആ പുസ്തകങ്ങൾ പറഞ്ഞു തരാൻ അവർക്ക് കഴിയും അങ്ങനെ പറഞ്ഞു തരാൻ കഴിയുന്ന എഴുത്തുകളുടെ ആളുകൾ പുസ്തകങ്ങളുടെ ആളുകൾ മലയാളക്കരയിൽ ഇല്ല എന്ന് തന്നെ പറയാം ആരെയും കുറച്ച് കാണിക്കുകയില്ല പക്ഷേ ബഷീറിൻ്റെ പുസ്തകങ്ങൾക്ക് അതിൻ്റെതായ ഗന്ധമുണ്ട് ജീവിതത്തിൻ്റെ സഞ്ചാരത്തിനിടയിൽ അദ്ദേഹം എല്ലാതരം വൃത്തികളും അദ്ദേഹം ചെയ്തിട്ടുണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണല്ലോ അദ്ദേഹം തൊഴിലാളിയാണല്ലോ അദ്ദേഹം ഹോട്ടൽ പണിക്കാരനാണല്ലോ ഏത് ജോലിയാണ് അദ്ദേഹം എടുക്കാത്തത് അതിനൊക്കെ പുറമെ അദ്ദേഹം ഒരു സൂഫിയായി ഒരു മഹർഷിയെപ്പോലെ അദ്ദേഹം കാനനങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടുണ്ട് പലരുമായി കണ്ടുമുട്ടിയിട്ടുണ്ട് പലരുടെയും വ്യഥകൾ തൻ്റെ പട്ടിണി ഉണ്ടാകുമ്പോഴും മറ്റുള്ളവരുടെ പട്ടിണി തീർക്കാൻ അദ്ദേഹം ശ്രമം നടത്തിയിട്ടുണ്ട് അങ്ങനെയുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ തൻ്റെ മുമ്പിൽ അദ്ദേഹം കണ്ടെത്തി അവർക്ക് നല്ല പേരും കൊടുത്ത് അത് സരസമായ രീതിയിൽ അവതരിപ്പിച്ച് കൊണ്ട് അനുവാചക ഹൃദയങ്ങളിൽ ആധിപത്യം നേടാൻ കഴിഞ്ഞ സുൽത്താൻ തന്നെയാണ് ബഷീർ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ സിനിമയായിട്ടും മറ്റു ഭാഷകളിലും ഇന്നും പ്രസരിച്ചുകൊണ്ടിരിക്കുകയാണ് പല ഭാഷകളിലേക്കും ഇന്ത്യൻ ഭാഷകളിലേക്ക് മാത്രമല്ല യൂറോപ്യൻ ഭാഷകളിലേക്കും തൻ്റെ പുസ്തകങ്ങൾ തർജ്ജമ ചെയ്ത് കഴിഞ്ഞവർ ഒരുപാട് അദ്ദേഹത്തിൻ്റെ കഥകൾ സിനിമകളായിട്ട് വന്നു അതുകൊണ്ട് തന്നെ ബഷീറിന് മരണമില്ല ബഷീർ എന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നവരാണ് പാവപ്പെട്ടവൻ്റെ വേദനകളെ കടലാസിൽ ഒപ്പിയെടുത്ത് അതിനെ ഭാഷ ഏത് വ്യാകരണം എന്ത് എന്നൊന്നും നോക്കാതെ ആ ജീവിതത്തിൻ്റെ മണം ഗന്ധം ആ വാക്കുകളിൽ ഒതുക്കിക്കൊണ്ട് അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു വെച്ചപ്പോഴാണ് അദ്ദേഹം പത്മശ്രീയും അതുപോലെ സാഹിത്യ അക്കാദമി അവാർഡും മറ്റു പല അവാർഡുകളും അദ്ദേഹത്തെ തേടിയെത്തി പക്ഷേ അതിലേക്കാൾ ഒക്കെ ഏറെയായിട്ട് അദ്ദേഹത്തിന് ലഭിച്ച അവാർഡ് ജനങ്ങളുടെ അംഗീകാരമായിരുന്നു അതാണ് ഇന്നും നമ്മൾ ആ ദിനത്തെ വളരെ ഒരുപാട് സ്മരണകളോടെ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്നത് ബഷീറിൻ്റെ ഈ ഓർമ്മ പുതുക്കുന്ന ഈ വേളയിൽ അദ്ദേഹം ചെയ്ത ത്യാഗങ്ങളോട് അദ്ദേഹത്തിൻ്റെ എഴുത്തുകളോട് അദ്ദേഹത്തിൻ്റെ സാഹിത്യ രചനകളോടുള്ള എല്ലാ കടപ്പാടുകളും അറിയിക്കുന്നു ഈ മഹാകവി മോയിൻകുട്ടി വൈദ്യർ അക്കാദമിക്ക് അദ്ദേഹത്തോട് വലിയ കടപ്പാടുണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ വചനങ്ങളും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും മാപ്പിള സാഹിത്യത്തിന് വലിയ മുതൽക്കൂട്ടാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി